Hello, eOffice video snippets like Swagadam. In the discussion in the Visham, eOffice Langan and then could file a parking ambitia. The file parking in the room better, file a temporary close the another meaning and over another. Now to adding other name, government term might compare another nickel call book entry in the running param, which excited a call back entry process, then replication at over another process in the running param. Now to file a temporary close the ambitia. Reason good at theatre, Nanketra, the Vestake Venangalangetra, Master Kivangalum, file parking ambitum. Pandre concept is an analypum or file one the Angela, file in the Lingla, the Amuru communication in the Viti Niki, and ending to purpose in the Amuru file Viti Nikian on the Dangle. Amla file in Boston Veka and Gadane, Talcalicamai to park the Veka. And then restrictions on Nula, Victama reason Berea, Etra the Vestake parking or datum fixed at Anka, file temporary close here. ഈ പറയുന്ന കമ്മ്യൂണിക്കേഷൻ നമുക്ക് വന്നു കഴിയുമ്പോൾ ആ ഫയൽ വീണ്ടും നമുക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഫയലിനെ അൺപാർക്ക് ചെയ്യാനും കൂടെ പറ്റും. ഇപ്പോൾ അൺപാർക്ക് ചെയ്ത് കഴിയുമ്പോൾ അത് വീണ്ടും ലൈവ് ആയിട്ട് നമ്മുടെ ഇൻബോക്സിലേക്ക് വരും. അപ്പോൾ അതെങ്ങനെയാണ് ഈ ഓഫീസ് നമുക്കൊരു ഫയൽ പാർക്ക് ചെയ്യണം നമുക്കൊന്ന് നോക്കാം. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഓഫീസ് ലോഗിൻ ചെയ്യുക, ഫയൽ ഇൻബോക്സ് എടുക്കുക. നമുക്ക് ഇൻബോക്സിലുള്ള ഫയലാണ് പാർക്ക് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഫയൽ ഇൻബോക്സിൽ നിന്ന് ഫയൽ ഓപ്പൺ ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടെ നമുക്ക് പാർക്ക് എന്നുള്ളൊരു ടാബ് കാണാം. ഈ പാർക്ക് ടാബ് ക്ലിക്ക് ചെയ്തിട്ട് എത്ര ദിവസത്തേക്കാണ് ഈ ഫയൽ പാർക്ക് ചെയ്യുന്നത്, ആ പാർക്കിംഗ് ഡേറ്റ് നമ്മൾ മാൻഡേറ്റഡ് സ്പെസിഫൈ ചെയ്യണം. എത്ര ദിവസത്തേക്ക് പാർക്ക് ചെയ്യുന്നുള്ളത്, അത് എത്ര മാസത്തേക്ക് വേണമെങ്കിൽ പാർക്ക് ചെയ്യാം. അപ്പോൾ ആ ഡേറ്റ് ഫിക്സ് ചെയ്തിട്ട് നമുക്ക് പാർക്കിംഗ് ഡേറ്റ് കൊടുക്കാം, എത്ര ദിവസത്തേക്ക് വേണമെന്നുള്ളത്. അതുപോലെ പാർക്ക് ചെയ്യാനുള്ള റീസൺ എന്താണെന്നുള്ളത് നമുക്ക് അവിടെ മെൻഷൻ ചെയ്തിട്ട് അതിനെ പാർക്ക് ചെയ്യാം. ഓക്കെ കൊടുത്തേച്ചാൽ മതി. അപ്പോൾ അത് പാർക്കഡായിട്ട് നമ്മുടെ ഇൻബോക്സിൽ നിന്ന് ആ ഫയൽ പോകും. നമ്മൾ പാർക്ക് ചെയ്യുന്ന എല്ലാ ഫയലുകളും നമ്മുടെ ഫയൽ മെനുവിനകത്തുള്ള പാർക്ക്ഡ് ഫോൾഡറാണ് ഉണ്ടാവുക. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് അത് ലിസ്റ്റ് ചെയ്ത് കാണിക്കും ഏത് ഫയൽ പാർക്ക് ചെയ്യുന്നുള്ളത്. അപ്പോൾ അതുപോലെ നിങ്ങൾക്ക് ഇവിടെ നമ്മൾ കൊടുക്കുന്ന പാർക്കിംഗ് റിമാർക്സും അതുപോലെ ഇതിനെ ഡ്യൂ ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള ഓപ്ഷനായിട്ട് ഒരു ഓപ്ഷൻ കാണാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ആ ഡേറ്റ് മാറ്റിയെടുക്കാം. അതുപോലെ അൺപാർക്ക് ചെയ്യാനുള്ള പ്രൊവിഷനായിട്ട് ഇവിടെ ഒരു ഐക്കണമുണ്ട്. അതല്ലെങ്കിൽ ഇവിടെ നിന്നും സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് അൺപാർക്ക് ചെയ്യാനുള്ള പ്രൊവിഷൻ ഇവിടെ ഇവിടെ ഒരു ടാബ് ഓപ്ഷൻ കാണാം. അങ്ങനെയും അൺപാർക്ക് ചെയ്യാം. അപ്പോൾ വേണമെങ്കിൽ അങ്ങനെയും അൺപാർക്ക് ചെയ്യാം. അപ്പോൾ നമ്മൾ അൺപാർക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇപ്പോൾ നമ്മളൊരു ഫയൽ പാർക്ക് ചെയ്ത ഫയൽ അൺപാർക്കാണ് ചെയ്യുന്നതെങ്കിൽ അത് തിരിച്ച് നമ്മുടെ ഇൻബോക്സിലേക്ക് തന്നെയാണ് തിരിച്ച് വരിക. അതുപോലെ നിങ്ങൾക്ക് പാർക്ക് ചെയ്ത ഫയൽ പാർക്ക്ഡ് ലിസ്റ്റിനകത്ത് നിന്ന് ഓപ്പൺ ചെയ്തിട്ട് ഇതിനകത്ത് നിങ്ങൾക്ക് എന്ത് കാര്യങ്ങൾ വേണമെങ്കിലും ചെയ്യാം. ഇതിനകത്ത് പുതിയതായിട്ട് നോട്ട് എഴുതാം, കറണ്ട് ഫയൽ അല്ലെങ്കിൽ തപാൽ അറ്റാച്ച് ചെയ്യാം, ഡ്രാഫ്റ്റ് ഉണ്ടാക്കാം, അങ്ങനെയുള്ള എല്ലാ ഒരു ഫയലിൽ ചെയ്യുന്ന എല്ലാ ആക്ടിവിറ്റീസും ഒരു പാർക്ക് ചെയ്ത ഫയലിനകത്ത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ ആ ഫയൽ നമുക്കൊരിക്കലും സെൻഡ് ചെയ്യാൻ പറ്റത്തില്ല, വേറെ ആൾക്ക് സെൻഡ് ചെയ്ത് കൊടുക്കാൻ പറ്റില്ല, ആ സെൻഡ് ഓപ്ഷൻ ഇവിടെ കാണില്ല. അപ്പോൾ ആ ഫയൽ സെൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ പാർക്ക് ചെയ്ത ഫയലിനെ അൺപാർക്ക് ചെയ്താൽ മാത്രമേ നമുക്ക് ആ ഫയൽ ഇൻബോക്സിലേക്ക് ഇട്ടിക്കഴിഞ്ഞാൽ നമുക്ക് തിരിച്ച് വീണ്ടും പ്രോസസ്സ് വേണ്ടി സെൻഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഞാൻ ഒന്ന് അൺപാർക്ക് ചെയ്ത് കാണിക്കാം. അപ്പോൾ ഫയൽ പാർക്ക് ചെയ്ത് പാർക്ക് ഫോൾഡറിലുണ്ടാവും. അൺപാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ അൺപാർക്ക് ചെയ്യേണ്ട ഫയൽ സെലക്ട് ചെയ്തതിന് ശേഷം ഈ കാണുന്ന അൺപാർക്ക് ടാബോ അല്ലെങ്കിൽ ഈ കാണുന്ന അൺപാർക്ക് ലിങ്കോ ഈ ഓപ്ഷനെ ക്ലിക്ക് ചെയ്ത് അൺപാർക്ക് ചെയ്യാം. അപ്പോൾ അവിടെ റീസൺ വേണം എന്തിനാണ് ഇത് അൺപാർക്ക് ചെയ്യുന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് റീസൺ കൊടുത്തതിന് ശേഷം അൺപാർക്ക് ചെയ്ത് ഓക്കെ കൊടുത്തു കഴിയുമ്പം ആ ഫയൽ പാർക്ക്ഡ് ഫോൾഡറിൽ നിന്ന് പോയിട്ട് അൺപാർക്ക് ചെയ്യുന്ന ഫയൽ വീണ്ടും ലൈവ് ആവുകയാണ് ചെയ്യുന്നത്. അത് നമ്മുടെ ഇൻബോക്സിലേക്ക് വീണ്ടും തിരിച്ച് കിട്ടും. അപ്പോൾ ആ ഫയൽ തിരിച്ച് ഇൻബോക്സിൽ വരും. ഇൻബോക്സിൽ നമുക്ക് വീണ്ടും ആ ഫയൽ ഓപ്പൺ ചെയ്ത് നോർമൽ കേസിൽ ഫയൽ ചെയ്യുന്ന പോലെ കാര്യങ്ങൾ ചെയ്യാം. ഇങ്ങനെ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് ആ പാർക്ക് എന്നുള്ള ടാബ് ഉപയോഗിച്ചിട്ട് ഒരു ഫയൽ ഈ ഓഫീസിനകത്ത് ടെമ്പററി ക്ലോസ് ചെയ്യാം അല്ലെങ്കിൽ അതിനെ പാർക്ക് ചെയ്യാം.